ഓപ്പൺ ടെറസിൽ സിംഗിൾ ചെയറിട്ട് ഒടുക്കത്ത വെയിലത്ത് മാനത്ത് നോക്കി എന്താ ആലോചിക്കണേന്ന് വിചാരിക്കണ്ടാവൂലേ. പറയാം, മിനിഞ്ഞാന്ന് മാർക്കറ്റിൽ പോയി പച്ചക്കറി വാങ്ങിക്കാൻ പോകുമ്പോ അവിടെ ആൽമരത്തിന്റെ ചോട്ടിലിരുന്ന് ഒരു സ്വാമിജി ഒരു കാര്യം പറഞ്ഞു. അതെന്താന്ന് വെച്ചാ, ഈ ലോകത്ത് മൂന്ന് പേര് നമ്മൾ പറഞ്ഞാൽ കേക്കൂല. ഒന്ന്, നമ്മളെ ജനിപ്പിച്ചത്. രണ്ട്, നമുക്ക് വേണ്ടി ജനിച്ചത്. മൂന്ന്, നമ്മ ജനിപ്പിച്ചത്. അതിനു മുമ്പ് എന്റെ പേരെന്താന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. ശശിട ബ്രഹ്മകുലം ഭീഷ്മ ശശി 70s. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആദ്യത്തെ നമ്മളെ ജനിപ്പിച്ചത് എന്റെ അമ്മ. പാവം, മദറിന് ഷുഗർ. ആരടാ പറഞ്ഞു എനിക്ക് ഷുഗറാ? വാങ്ങാത്തൊരു ഷുഗർ. ഞാൻ 10 മാസം ചുമന്ന് പെറ്റ എന്റെ മോൻ തന്നെ എനിക്ക് റൂൾസ് ഇടാനായ. ഓവർ റൂൾസ് ആണെന്നേ. ചോറ് കഴിക്കാൻ പാടില്ല, ചായയില പഞ്ചസാര ഇടാൻ പാടില്ല, ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല. പിന്നെ ഇതൊന്നും കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതാന്ന്? ഞാൻ ഇൻസുലിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ അടിക്കൂടാ. എന്താണെന്നറിയില്ല, ഇടക്കിടക്ക് ഇങ്ങനെ തല ഇറങ്ങിയത്. നല്ലൊരു ഡോക്ടറെ കാണിക്കണം കേട്ടോ. ഈ കസേര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ട, ഞാൻ പറയുന്നതെല്ലാം കേൾക്കും. ഇതിപ്പോ എന്താ പറഞ്ഞെന്ന് വെച്ചാ, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കാത്തൊരു സാധനം എന്റെ വീട്ടിലുണ്ട്. രണ്ടാമത്, എനിക്ക് വേണ്ടി ജനിച്ചത് എന്റെ ഭാര്യ. അങ്ങേര് പറഞ്ഞല്ലോ എന്റെ പേര് ലക്ഷ്മി. അയ്യോ അയ്യോ അയ്യോ, മനുഷ്യനെ കഷ്ടപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യാണോ നിങ്ങള്? പച്ചമാങ്ങ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞ പഴുത്ത മാങ്ങ വാങ്ങിച്ചിട്ട്. അത് എനിക്ക് വാങ്ങിച്ചതാണ്. ഓ അങ്ങനെ. ആകെ 2 പാക്കറ്റ് പാല് വാങ്ങി, എന്നിട്ട് 20 ലിറ്റർ ചായ കുടിക്കും. ലക്ഷ്മി ചായ, ലക്ഷ്മി ചായ, ലക്ഷ്മി ചായ. ഓഹ്, മനുഷ്യനെ പ്രാന്ത് കയറ്റാൻ വേണ്ടിട്ട് ആടെ പോയാ. ഈ പഴം ചീത്തയത് ഞാൻ കാരണം കേട്ടോ. അയ്യോ, കാണുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടോട്ടെ. മൂന്നാമത്തത്, ഞാൻ ജനിപ്പിച്ചത് എന്റെ മോൾ. വീട്ടിലെ രാജകുമാരി. അതൊന്നും കൊണ്ടല്ല ഈ ബിൽഡപ്പ്, ഇത് അവൾ അവൾക്ക് തന്നെ കൊടുക്കുന്ന ഒരു ബിൽഡപ്പാ. അവളുടെ ഇമാജിനേഷൻ. കഷ്ടം. ജീവിതം മണിരത്നം പടത്തിൽ വരുന്ന ലവ് സ്റ്റോറി പോലെയാണെന്നാണ് അവളുടെ വിചാരം. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കില്ല. നോക്ക്, അവളുടെ വോയിസ് ഓവർ പോലും ഞാൻ കൊടുക്കേണ്ട ഗതികേടാ. ആ പിന്നെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ പറയണ്ട. എതിരെ വരുന്ന ആരാണെങ്കിലും അവൾക്ക് മനസ്സിലാവില്ല. അതിപ്പോ എരുമയാണെങ്കിലും സ്വന്തം അപ്പനാണെങ്കിലും. ഓ, ഇതെല്ലാം കണ്ട് കരയണോ ചിരിക്കണോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മൾ മുമ്പ് എപ്പോഴോ ചെയ്തൊരു തെറ്റാന്ന് പറയും. അങ്ങനെ ഞാൻ എപ്പോഴോ ചെയ്തൊരു തെറ്റ്. എന്റെ മോൻ മാധവൻ. ഹലോ ഗൈസ്, മീ മാഡി മാഡ് മാഡി കൂൾ ബാരി. I'm a YouTuber, 1 lakh subscriber, silver play button. ഇതെല്ലാം വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഗായ്സ്. അതിനെനിക്കിനി ആവശ്യം വെറും 99,990 സബ്സ്ക്രൈബേഴ്സ് മാത്രം. A motivational YouTuber. പക്ഷെ ആർക്കും എന്നിലൊരു വിശ്വാസം ഇല്ലെന്നേ, പ്രത്യേകിച്ച് എൻ്റെ അച്ഛന്. പക്ഷെ അതെല്ലാം ഈ മാഡ് മാഡി മാറ്റി മറിക്കും ഗായ്സ്. ഓ, നീ മറിക്കും. കണ്ടാ, ഇപ്പൊ മനസ്സിലായ ഞാൻ എന്തിനാണ് തനിച്ച് ഈ വെയിലത്ത് ടെറസിൽ വന്നിരിക്കണേന്ന്. താഴെ ഓരോരുത്തരുടെ തലയ്ക്കകത്ത് കയറ്റുന്ന മണ്ടച്ചൂട് വെച്ച് നോക്കുമ്പോണ്ടല്ല, ഈ മോളിലെ സൂര്യന്റെ ചൂട് ഒന്നുമല്ല. സന്തോഷമായിട്ട് ദിവസം മൊത്തം വെയിലും കൊണ്ടിരിക്കും. തീർന്നിട്ടില്ല എന്റെ കഥ, എനിക്ക് ഇനിയും പറയാനുണ്ട്. ഓരോന്നായിട്ട് പറയാം.